വെള്ളം, വള്ളം, വയൽ എന്നിവ ധാരാളമുള്ള കൈനേരി അല്ലെങ്കിൽ കുട്ടനാട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. പണ്ട് PSCക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പൊക്കാൽ കൃഷി, കോൽ നിലങ്ങൾ എന്നിവ പഠിക്കുമ്പോൾ അതിന് ഉത്തരമായിട്ട് കൈനേരി വരുന്ന അല്ലാണ്ട് എനിക്ക് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ല ഈ സ്ഥലത്തെക്കുറിച്ച്. ബട്ട് ദിസ് പ്ലേസ് ഈസ് റിയലി അമേസിങ്. എന്താ പറയുക, നല്ല സ്ട്രെസ്സിലോ നല്ല ടെൻഷനിലോ ഒക്കെ ഇരിക്കുമ്പോൾ നേരെ ഈ പച്ചപ്പ് ഹരിതാഭിയിലൊക്കെ കുറച്ച് നേരം നോക്കി നിന്നാൽ തന്നെ എല്ലാം സെറ്റാണ്. ടൗണിലെ ബഹളത്തിൽ നിന്നൊക്കെ മാറി വളരെ കാമായിട്ടുള്ള ഒരു പ്ലേസാണിത്. ഇവിടെ നിന്നുള്ള സൺസെറ്റ് ഒരു രക്ഷയില്ല. ഇവിടെ താമസിക്കുന്നവർ അവർക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങളെല്ലാം ഈ മണ്ണിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കും. എന്നിരുന്നാലും മഴ വന്നാൽ ഇവിടെ ആകെ സീനാണ്. അത് പിന്നെ സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു നിൽക്കുന്ന സ്ഥലമല്ലേ. പക്ഷേ പുരയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിന് മേലെ തോണി എന്ന കട്ട മൈൻഡാണ് ഇവിടെ ഉള്ളവർക്ക്. ഈ കടത്ത് കടന്ന് അക്കരെ എത്തി അവിടുന്ന് ഓരോ 20 മിനിറ്റും ഇടവിട്ടുള്ള KSRTC ബസ്സിൽ കയറിയിട്ട് വേണം നമുക്ക് ആലപ്പുഴ ടൗണിലെത്താൻ. കുട്ടനാട്ടിലുള്ള ഷാപ്പുകളും അവിടുത്തെ പല നാടൻ രുചിക്കൂട്ടുകളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്ന് തന്നെയാണ്. ആലപ്പുഴയിലേക്ക് ഇനി ട്രിപ്പ് വരുമ്പോഴത്തേക്കും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഈ കുട്ടനാട് എന്ന് പറയുന്നത്. അഫോർഡബിൾ ആയിട്ട് കുട്ടനാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് കുട്ടനാട് വളരെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ടാറ്റ ബൈ, സീ യു സൂൺ.